ഹായ് ഫ്രണ്ട്സ്, ഞാൻ അഷ്റഫ് കൊണ്ടോട്ടി. ഹാപ്പി ലൈഫ് ടിപ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കാടകളെയും ലവ് ബേഡ്സിനെയും ഫിഞ്ചസിനെയും കോക്ടെയിലിനെയൊക്കെ എങ്ങനെ ഒരു കൂട്ടിലിട്ട് സംയുക്തമായി വളർത്താം, അവർക്ക് എങ്ങനെ ചീപ്പായിട്ട് ഭക്ഷണം നൽകാം എന്നൊക്കെയാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് പ്രത്യേകിച്ച് പെറ്റ്സിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ, ബേഡ്സിനെയും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഇതുപോലത്തെ ചെറിയ ചെറിയ ടിപ്സുകൾ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ ഒന്ന് കാണുക, എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇതാണ് എൻ്റെ സംയുക്തമായി കാടകളെയും കോഴിനെയൊക്കെ കാടകളെ ബേഡ്സിനൊക്കെ വളർത്തുന്ന കൂടാണിത്. ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊണ്ടുപോകാം. കൊണ്ടുണ്ടാവും കൂട് കാട് ഇങ്ങനെയാണ്. അത് തിരിച്ചെടുത്ത നമ്മളെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ട് ആണ് എനിക്ക് ഈ കൂടുള്ളത്. ഒന്നും കൂടെ തിരിച്ചിങ്ങോട്ട് വാ. നമുക്ക് ഇഷ്ടമുള്ള മോഡലിലേക്ക് സൈസിലേക്ക് ഇതിങ്ങ് ചെയ്യാം. ഇതാണ് എൻ്റെ കൂട്. ഒന്നും കൂടെ ഇങ്ങോട്ട് തിരി. വരട്ടെ ഇനിയും ഇങ്ങനെ പോന്നോട്ടെ. അത് കൂട് തുറക്കല്ലേ. മതി. ഇതാണ് എൻ്റെ കൂട്. ഇതിൻ്റെ ഡോർ ഈ സൈഡിലാണ്. ഇനി ഇതിൽ ഞാൻ എന്തൊക്കെ വളർത്തുന്നു എന്ന് നിങ്ങൾക്ക് തുറന്ന് നോക്കുമ്പോൾ മനസ്സിലാവും. ഇതാണ് കാടകൾ, കോക്ടെയിൽ, ലവ് ബേഡ്സ് ഉണ്ട്. ലവ് ബേഡ്സ്, കാടകളുണ്ട്, കോക്ടെയിലുണ്ട്. പിന്നെ 2 ഫിഞ്ചസും ഉണ്ട്. ഇങ്ങനെ 4 ബേഡ്സ് ഈ കൂടിൽ വളർന്നുണ്ട്. ഇവർക്ക് ഞാൻ കൊടുക്കുന്ന തീറ്റകൾ എന്താണെന്ന് നിങ്ങൾക്ക് ഇനി ഞാൻ കാണിച്ചു തരാം. ഞാൻ ചീപ്പായിട്ടുള്ള തീറ്റകളാണ് കാടകൾക്കും ലവ് ബേഡ്സിനൊക്കെ കൊടുക്കുന്നത്. ഒരു നേരം തേന കൊടുക്കും, കാടകൾക്ക് സ്റ്റാർട്ടറൊക്കെ കൊടുക്കും. പക്ഷേ കൂടുതൽ സമയം ഞാൻ കൊടുക്കുന്നത് ചീപ്പായിട്ടുള്ള തീറ്റകളാണ്. അതെന്താണെന്ന് നോക്കാം. ഇത് കണ്ട, ഇതാണ് ബ്ലാക്ക് സോൾജിയർ ഫ്ലൈ. ഞാൻ എൻ്റെ കാടകൾക്ക് ഒരു നേരം കൊടുക്കുന്ന ഭക്ഷണം ഇതാണ്, ബ്ലാക്ക് സോൾജിയർ ഫ്ലൈ. പിന്നെ എങ്ങനെയാണ് ഇത് കഴിക്കുന്നതെന്ന് നോക്കാം നമുക്ക്. ബ്ലാക്ക് സോൾജിയർ ഫ്ലൈ ആണ്, കണ്ടില്ലേ? ബ്ലാക്ക് സോൾജിയർ ഫ്ലൈ ആണ് അവർക്ക് കൊടുക്കുന്ന ഭക്ഷണമാണ്. നല്ലോണം കഴിക്കും അവർ. ഇതുകൊണ്ട് നമുക്ക് സ്റ്റാർട്ടർ ലെയറൊക്കെ നല്ല ലാഭമാണ്. ഒരു നേരം മാത്രം കൊടുത്താൽ മതി. എനിക്ക് സുഭിക്ഷമുള്ള ഭക്ഷണമാണ്. നല്ല എഗ്ഗ് കിട്ടുന്നുണ്ട്. ആകെ 9 കാടകളാണ് എനിക്കുള്ളത്. അതിൽ 8 കാടകൾ, പരമാവധി 8 മുട്ട. ഒരു കാട ആണാണ്. 8 മുട്ട വരെ എനിക്ക് കിട്ടാറുണ്ട്. കണ്ടില്ലേ അവരുടെ കഴിക്കുന്ന. നല്ലോണം ഒരു കഴിക്കും. ഇതാണ് അവർക്ക് കൊടുക്കുന്ന ഒരു ഭക്ഷണം. പക്ഷേ ലവ് ബേഡ്സും ഫിഞ്ചസും ഒന്നും ഇത് കഴിക്കാറില്ല. അതുകൊണ്ട് അവർക്ക് ഞാൻ മറ്റൊരു ഭക്ഷണം കൂടി കൊടുക്കും. അത് കാടകൾക്കും ലവ് ബേഡ്സിനും കൂടിയുള്ളതാണ്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് അസോള പായലാണ്. ഞാനിത് കാടകൾക്കും കോഴികൾക്കും കൊടുക്കാറുണ്ട്. അതേപോലെ ലവ് ബേഡ്സിനും എല്ലാവർക്കും കൂടി കൊടുക്കുന്ന ഒരു ഭക്ഷണമാണ്. ഇപ്പോൾ ഞാൻ ഭക്ഷണം കൊടുത്തുകൊണ്ട് അവർ കാടകൾ തിന്നും, ലവ് ബേഡ്സും തിന്നും. ലവ് ബേഡ്സ് അസോള പായൽ കണ്ടല്ലേ. നമുക്കെന്നത് സാലഡായിട്ട് എങ്ങനെ കുഴപ്പമില്ല. ഇനിയിപ്പോൾ അതിലുണ്ടാവും. അവിടെ വാതിലൊന്ന് നോക്കിയുണ്ടോ? ഉണ്ടോ? ആ വാതിലൊന്നും അറിയില്ല. അപ്പോൾ ഈ വീഡിയോ
ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനെ അയച്ചു കൊടുക്കുക. ഇനി എങ്ങനെയാണ് ബാക്ക് സോൾജിയർ ഫ്ലൈ ഉണ്ടാക്കുന്നത്, അസോള എങ്ങനെ കൃഷി ചെയ്യുന്നത് എന്നൊക്കെ ഞാൻ നിങ്ങളുടെ ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ ഉണ്ടാക്കിത്തരാം. അതിൽ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെന്ത് ചെയ്യുക, ഫ്രണ്ട്സിനും കൂടി എത്തിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം. അഷ്റഫ് കൊണ്ടോട്ടി.